हाई फ्रेंड्स एला कूटर वीडियो स्वागत अब फ्रेंड्स इन वीडियो वन सोलो वास स्क्वाड रांगड मैच गेम प्ले अब मैचल ईर मैच डयरेक्ट पीकिलोटा इमयत नम्बे स्कानर अद एनिमी मोड़े नोक टीम नमें ईर पीक वरूर टीम मोह कटोल एनिमी अब नमुक स्थिर ईर बाणी वीटी विचारी नरे बाणी वीडियो मोड़ा इत इी समय नमक षोट लोंग रेजू सैटाई अब नम्बे एक्समेंट इवे वो नोकी समय आरवाट वीटी एनिमी और चाटन चाटी तावटी नाम षोटू वन डापे वे लेवल और हेट्ड कैरीट आ्लये ना किले ईर ताफाकूट लूट्ड अवे इन एनिमी अड़ा विचार इवे वह इवे मैगर इन आगोड़े अंतिम इवे पीणेंटे बक्टर पीणेंटे पीणेंटे नमक मैग उपेक्षित पीणेंटे अगर अन्वे इवे वाले एनिमी नोक इवे वह इवे एम एटी कहने एम एटी इन वह एनिमी वनडापत नाम आ्लयर ने नोकीं टीमेटी इवेट वनडापू ना रीती हेड कैरी पशे किल कंप्लिटी पटी आ्लयर आीडे अगतोट कैरीपोई कैच अत्र डामेज को अच्छे नरे कवड़ा निकू आदमी अड़े को ना रीती डामेज को आ्लयर किले अगर नमें मूाते किल नाम कंप्लिटी ना पीकिल अत्यावश्यम तीर्नो वे और वापू नमुक आ्लयर को पी अगे बॉक्सी लेवल ई भाग अत्यावश्य लूट क्यों सैटाई अवे वाले एनिमी नोक या अंतम नोकीर बोक्सी लूटी नमुक वेस्ट ब्रीडर यूस अगर वह ना वेस्ट ब्रीडर यूस ना वेस्ट लेवल टूवे अंतर ना बैल आवश्यक एस एम जी एम अल कुे अटाचमेंट क्यों कौन अदी ताफाकूट लूटी यावे वह समय नमुक कुछ अटाचमेंट क्यों कटी अब कुछ ए आर एम कहें सैटा अब इवे वह इवड़े नमुक और सैट ए आर एम कौन अंतरें इवे वे वह नमर ताफाकूट लूटी अड़ेमी एवड़ा नोक अगर ईर ताफाकूट लूटी इवे वन इवे वह नमुक और सैट ए आर एम कटी लेवल ई बाग कौन अब नमें ऑलरेडी लेवल ई आयो नाम आगानु निन्द्रेन ईर भाग लूटी अब इत लूटी चार्यूट पर वेरों नामे चानल प्रमोशन चयनारे अचार डिस्क्रिप्शन या वाट्स नंबर को पार्किंग पेयडाइट प्रमोशन क्यों वेणी आ नंबर वाट्सअप मेसेज अच्छापोले पे अलग मेसेज फ्रेंड आको अब अलोक तरह चोदा या डायमंड टॉपअपा अद अलोक तरान पेटा पीछे फ्रेंड आको क्यों सत्य ईर कल अकोल फ्रेडि अकौंट अब अलग अगर आरे फ्रेंड आकानु पेटा या जस्ट कैरों और गेम प्ले रेकोडू अब कुछ कहूर पेड प्रमोशन चये कुछ फंड क्यों सैटाट नर अकंट मेडिका वेट पार्किंग पेयडाइट प्रमोशन क्यों वेमें डिस्क्रिप्शन का नंबर मेसेज ईर भागत वह इवे वह ईर वीटलूँ लूटी नमुकेश इवेड़ एनिमी उल्लोनी शेर इवे कैं नोकी आनिमी अोपिलोट कैंपा नोकूर प्लेयर ईर ताड़े कैटी विवे या नोकी गिल कंप्लिटी मोड़े नमुक नम्बे फ्लाश ग्रेनडे फ्लाशिल नमुके ग्रेनडे इवे चाड़ी कैं निका नईस नावट वीणु नोकी आ्लयर अब रिवेव नईस ना ग्रेनेड हुकोटू पशे आ्लयर क्रोनो बिलिटी आ्लयर किलान पटी अब रूप एवेव चेदेवे निका नोकी समय रश्त नीती डामेज को आ्लयर ने नोकी वन डापे आ्लयर अवे किल अब अंजाते किल नाम ईर पीकिल वैचे कंप्लिटी
ഇനിയിപ്പോ ഇവരുടെ ബോക്സിൽ നിന്ന് നമുക്ക് വേണ്ട ലൂട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് എന്താണോ അടുത്ത എനിമീനെ തപ്പി പോകാന്ന് വിചാരിച്ചു. ഇങ്ങനെ ഈ ഒരു ബോക്സിൽ നോക്കിയ സമയത്ത് നമുക്കൊരു വുഡ്പക്കറോടെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്താണോ ആ ഒരു വുഡ്പക്കറൊക്കെ എടുത്ത് നൈസായിട്ട് ഒരു വണ്ടാപ്പൊക്കെ ശ്രമിക്കാന്ന് കരുതിയിട്ട് ആ ഒരു വുഡ്പക്കറും എന്താണല്ലോ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഈ ഒരു പീക്കിലെ എനിമി തീർന്നം കൊണ്ട് തന്നെ എല്ലാ പ്രാവശ്യത്തെ പോലെ തന്നെ നമ്മുടെ പീക്കിലുള്ള ഫുൾ എനിമിയെ തീർത്തിട്ട് നേരെ പോഞ്ചിനോക്കിലോട്ട് പോവാണ്. അപ്പൊ എന്താണല്ലോ ഇനി പോഞ്ചിനോക്കിൽ എനിമി ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് ഫൈറ്റും കാര്യങ്ങളൊക്കെ എടുക്കാന്ന് വിചാരിച്ചിട്ട് നേരെ ഇവിടെ വന്ന സമയത്ത് ഇതേ ഒരു എനിമി നമ്മുടെ തൊട്ട് ഫ്രണ്ടി കൂടെ ഓടുന്നു. ഫായിത്തൻ അവൻ എന്താണല്ലോ നമ്മളെ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. എന്താണല്ലോ യു എ വന്നിട്ടുണ്ട്. അപ്പൊ എങ്ങനെങ്കിലും ഈ ഒരു പ്ലെയറിനെ ഒരു വണ്ടാപ്പ് അടിക്കണമെന്ന് വിചാരിച്ച് നമ്മുടെ ഉട്പക്കർ എടുത്തിട്ട് ഒരു വണ്ടാപ്പിന് ശ്രമിച്ചു. പക്ഷെ അത് നൈസായിട്ട് മൂഞ്ചി പോയി. പിന്നെ എന്താണല്ലോ ആ ഒരു പ്ലെയർ അവിടെ കവർ പിടിച്ചു. ഇവിടെ വന്ന് നോക്കിയിട്ട് അവനെ കാണുന്നില്ല. ആ ഒരു യു എവിൽ നോക്കിയ സമയത്ത് അവൻ അവിടെയായിട്ട് നിപ്പുണ്ടായിരുന്നു. പിന്നെ എന്താണല്ലോ ബാക്കി കൂടെ പോയിട്ട് അടിക്കാന്ന് വിചാരിച്ചിട്ട് നൈസായിട്ട് ഒരു വണ്ടാപ്പ് അടിക്കാൻ നോക്കി. അത് രണ്ടും നടന്നില്ല. പിന്നെ എന്താണല്ലോ നമ്മുടെ എം ഇ ടീം വെച്ച് അടിക്കാനായിട്ട് നോക്കി, അതും നടന്നില്ല. പിന്നെ ഒരു വേറെ ലെവൽ ഒരു വണ്ടാപ്പ് കൊടുത്തിട്ട് തന്നെ നമ്മൾ ആ ഒരു പ്ലെയറിനെ എന്താണെങ്കിലും കില്ല് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്താണ് വണ്ടാപ്പ് തന്നെ ആയിരുന്നു, പക്ഷെ ഫുള്ള് റെഡ് ഡോട്ട് ഒന്നും കയറിയില്ല. കുറച്ച് എന്താണ് ബോഡി ഷോട്ടും തന്നെ കയറി. എന്താണ് ഹെഡ് ഷോട്ടിൽ തന്നെ ആ ഒരു കില്ല് എടുക്കാനായിട്ട് പറ്റി. ഇവിടെ നമ്മുടെ ആറാമത്തെ കില്ല് നമ്മൾ അങ്ങനെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് എന്റെ കയ്യിൽ കുറച്ച് ടോക്കണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നൈസായിട്ട് നമ്മൾ എന്താണ് ആ ഒരു ടോക്കൺ കൊടുത്ത് എന്തെങ്കിലും പോയിട്ട് എക്സ്ചേഞ്ച് ചെയ്താലോ, ലെവൽ 3 വെസ്റ്റ് ഒക്കെ എടുത്താലോ എന്ന് വിചാരിച്ചിട്ട് നേരെ ഇനി ആ ഒരു ടോക്കൺ എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട് പോവാണ്. അപ്പൊ എന്താണ് എത്ര ടോക്കൺ ഉണ്ടെന്ന് കറക്റ്റ് അറിയത്തില്ല. എന്താണെന്ന് നോക്കാന്ന് കരുതി ഇവിടെ വന്നു. ഇവിടെ വന്നിട്ട് നമ്മൾ എന്താണ് ഒരു ലെവൽ 3 വെസ്റ്റും അതുപോലെ തന്നെ എന്താണ് ആ ഒരു ഗ്ലുവാളും മേടിച്ചപ്പോഴത്തേക്കും അത്യാവശ്യം ടോക്കണ് തീരാറായി. പിന്നെ എന്താണല്ലോ നേരെ ഇനി അടുത്ത എനിമീനെ തപ്പി നേരെ നമ്മുടെ ഫാക്ടറിയിലോട്ട് പോവാണ്. അപ്പൊ ആ ഒരു സമയം കൊണ്ട് ഒരു കൊച്ചു കാര്യം ഇവിടെ പറയാനായിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ സെക്കൻഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ സെക്കൻഡ് ചാനലിലൂടെ ഒന്ന് പോയിട്ട് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആദ്യം ഒരു സെക്കൻഡ് ചാനൽ ഉണ്ടായിരുന്നു, ആ ഒരു ചാനൽ നമ്മൾ ഗീവ് അവേ ആയിട്ട് കൊടുത്തായിരുന്നു. അപ്പൊ എന്തായാലും വീണ്ടും ഒരു സെക്കൻഡ് ചാനലൂടെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അപ്പൊ അതിൽ നമ്മുടെ പ്ലേ ബട്ടൺ അൺബോക്സ് ചെയ്യുന്ന ആ ഒരു വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തായിരുന്നു. അപ്പൊ ഇനി ആ ഒരു വീഡിയോ കാണാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പൊ ആ ഒരു വീഡിയോ കൂടെ പോയി കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ആ ഒരു ചാനൽ സബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു ചാനൽ സബ് ചെയ്തോടെ വെക്കുക. കാരണം നമ്മൾ ലൈവും കാര്യങ്ങളും അതുപോലെ തന്നെ കണ്ടന്റ് വീഡിയോസ് ഒക്കെ മെയിനായിട്ട് ചെയ്യുന്ന ആ ഒരു ചാനലിലായിരിക്കും. അപ്പൊ സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക എന്ന് മാത്രം പറയുള്ളൂ. അപ്പൊ എന്താണല്ലോ നിങ്ങളുടെ സപ്പോർട്ട്, ഈ ഒരു ചാനൽ തന്ന സപ്പോർട്ട് ആ ഒരു ചാനലിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്താണല്ലോ ആ ഒരു ചാനലിലൂടെ പോയിട്ട് ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നേരെ എന്താണല്ലോ നമ്മുടെ ഫാക്ടറി വന്ന സമയത്ത് ഇവിടെ എനിമീനൊന്നും കണ്ടില്ല. എന്താണല്ലോ ഒരു വെസ്റ്റ് അപ്ഗ്രേഡർ കിട്ടി. അപ്പൊ ആ ഒരു അപ്ഗ്രേഡർ വെച്ച് നമ്മുടെ വെസ്റ്റ് ഒന്ന് അപ്ഗ്രേഡ് ചെയ്തിട്ട് എന്താണല്ലോ ലെവൽ 4 ലോഡ് ആക്കിയിട്ടുണ്ട്. അതിനുശേഷം നേരെ ഇനി എന്താണ് നമ്മുടെ ക്ലോക്ക് ടവറിലേക്ക് വായിക്കാം. അപ്പൊ അവിടെ ആദ്യം എനിമി ഉണ്ടോ എന്ന് നോക്കാം. ഇനിയിപ്പോ എനിമി ഇല്ലെങ്കിൽ എന്താണ് അവിടെ പോയിട്ട് അവിടെ ഒരു വെസ്റ്റ് അപ്ഗ്രേഡർ ഉണ്ട്, അതോടെ യൂസ് ചെയ്യാൻ കരുതി. അതിനുശേഷം നേരെ എന്താണല്ലോ ഈ ഒരു വാച്ച് ടവറിൽ കയറി നോക്കി, ഇവിടെ എനിമിയൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ നേരെ എന്താണ് അടുത്ത എനിമീനെ നോക്കി നമ്മുടെ ക്ലോക്ക് ടവറിലോട് പോവാണ്. അപ്പൊ ഇനിയിപ്പോ 4 കില്ലോടെ വേണം നമ്മുടെ ടാർഗറ്റ് കില്ല് കംപ്ലീറ്റ് ആക്കാനായിട്ട്. അപ്പം ഇനിയിപ്പോ എനിമി എവിടെയാണെന്ന് അറിയത്തില്ല. എന്താണല്ലോ നോക്കാന്ന് കരുതി. ഇവിടെ വന്ന സമയത്ത് ആ ഒരു വെസ്റ്റ് അപ്ഗ്രേഡർ എന്താണ് അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ നേരെ പോയിട്ട് അതങ്ങോട്ട് എടുത്തേക്കാന്ന് വിചാരിച്ചിട്ട് നേരെ ഇങ്ങനെ വന്നിട്ട് നമ്മൾ ആ ഇവിടുന്ന് ചാടാനായിട്ട് നോക്കി. അങ്ങനെ എന്താണല്ലോ ഒരു വിധത്തിൽ ചാടിയിട്ട് നമ്മൾ ആ ഒരു വെസ്റ്റ് അപ്ഗ്രേഡറോട് അങ്ങനെ യൂസ് ചെയ്തിട്ട് നമ്മുടെ ലെവല് മാക്സ് ആക്കിയിട്ടുണ്ട്. നമ്മുടെ വെസ്റ്റ് അങ്ങനെ മാക്സ് ആക്കി. അതിനുശേഷം നേരെ ഇവിടുന്ന് വേണ്ട ലൂട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നേരെ അടുത്ത എനിമീനെ തപ്പി പോകാന്ന് വിചാരിച്ചിട്ട് നേരെ ഇനി അടുത്ത എനിമീനെ തപ്പി പോവാണ്. അങ്ങനെ നമ്മുടെ ക്ലോക്ക് ടവർ ഫുള്ള് ഓടാൻ നോക്കിയിട്ട് എനിമീനെ കണ്ടില്ല. പിന്നെ നമ്മൾ ഹാങ്ങറിലും പോയി, അവിടെ എനിമീനെ കണ്ടില്ല. അങ്ങനെ നേരെ ഇവിടെ വന്നപ്പോഴത്തേക്കും ദേ ഇവിടെ ഫൈറ്റ് നടക്കുന്ന സൗണ്ട് കേട്ടു. ഇവിടെ എങ്കിലും അത്യാവശ്യം എനിമീനെ കാണുമെന്ന് വിചാരിച്ചു. നോക്കിയ സമയത്ത് ഇതേ താഴെ നിന്നൊക്കെ ഒരുത്തിന് ഓടി കയറിയൊക്കെ വരുന്നുണ്ടായിരുന്നു. ഒരുത്തനൊന്നുമല്ല, ഒരു സ്ക്വാഡ് തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ നേരെ ഇവിടെ വന്നപ്പോഴത്തേക്കും ഇതേ ഒരുത്തം നിൽക്കുന്നു. നമ്മുടെ എന്താണ് വുഡ്പക്കർ വെച്ച് വണ്ടാ പിടിക്കാനായിട്ട് നോക്കി, പക്ഷേ ഫുള്ള് കൊണ്ടത് അവന് ബോഡി ഷോട്ട് ആയിരുന്നു. അതിനുശേഷം ഇവിടുന്ന് ഒരു വണ്ടാ പിടിക്കാൻ നോക്കി, അതും നടന്നില്ല. പിന്നെ എന്താണല്ലോ ഇറങ്ങി വന്നിട്ട് നൈസായിട്ടൊരു വണ്ടാപ്പ് ഇവിടുന്ന് കൊടുക്കാൻ നോക്കി, പക്ഷേ നമ്മൾ ഡ്രാഗ് ചെയ്യുന്നുണ്ടായിരുന്നു, നമ്മുടെ ബുള്ളറ്റ് പോകുന്നില്ലായിരുന്നു, ഫുള്ള് സീനായി പോയി. എന്താണല്ലോ പെട്ടെന്ന് കരുതി. പിന്നെ എന്താണല്ലോ ജസ്റ്റ് ഒരു ഷോട്ട് കൊടുത്ത് ആ ഒരു പ്ലെയറിനെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ ടീമേറ്റൊക്കെ തൊട്ട് താഴെ നിന്നൊക്കെ കയറി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു സ്ക്വാഡൻ്റെ അടുത്തോട്ട് വരുന്നുണ്ടായിരുന്നു, എന്തോ ചെയ്യണമെന്ന് അറിയത്തില്ല. നേരെ ഇവിടെ വന്നു. ഇവനിട്ട് എന്താണല്ലോ എന്താണ് 2 ഷോട്ട് കൊടുത്തു. അതിനുശേഷം ഒരു വണ്ടാപ്പ് കൊടുത്തു. അത്യാവശ്യം ഫുള്ള് റെഡ് ഡോട്ട് എന്ന് നമുക്ക് പറയുന്ന രീതിയിൽ ഒരു വണ്ടാപ്പ് കൊടുത്തിട്ട് ആ ഒരു പ്ലെയറിനെ എന്താണല്ലോ നോക്കി ചെയ്തു. പിന്നെ ഒരു ഒറ്റ ഒരുത്തിനോടുള്ളൂ, അവനിട്ട് ഒരു വണ്ടാപ്പിന് വേണ്ടിയിട്ട് ശ്രമിച്ചു, അത് നടന്നില്ല. പിന്നെ ഒരു മെറ്റിറ്റോടെ യൂസ് ചെയ്തിട്ട് എന്താണല്ലോ കളിക്കാൻ കരുതിയിട്ട് ഒരു മെറ്റിറ്റോടെ യൂസ് ചെയ്ത് നോക്കിയ സമയത്ത് ആ ഒരു പ്ലെയറിനെ അവിടെ ഒരു ഗ്ലുവാൾ ഇട്ടു. പിന്നെ എന്താണല്ലോ റഷീദ് എന്ന് അടിക്കാൻ കരുതിയിട്ട് നേരെ കയറി ചെന്നൊരു ഫുള്ള് റെഡോട്ട് കൊടുത്തിട്ട് ആ ഒരു പ്ലെയറിനെ കൂടെ കില്ല് ചെയ്ത് നമ്മുടെ 3 കില്ല് ഇവിടെ വെച്ച് തന്നെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എന്താണല്ലോ 2 വണ്ടാപ്പ് അതുപോലെ തന്നെ ഒരു ബോഡി ഷോട്ടും ആയിരുന്നു കൊടുത്തത്. നല്ലൊരു എന്താണ് ഒരു സ്ക്വാഡ് വൈപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവർ 3 പേരെ ഉള്ളായിരുന്നു, ഒരുത്തിനുണ്ടായിരുന്ന കറക്റ്റ് സ്ക്വാഡ് വൈപ്പ് ആയതിനെ, പക്ഷേ എന്താണല്ലോ 3 പേരെ ഉള്ളായിരുന്നു. അങ്ങനെ ആ ഒരു 3 പേരെ അടിക്കാനായിട്ട് പറ്റി. അപ്പോൾ ടോട്ടൽ 9 കില്ലായി. ഇനി ഒരു ഒറ്റ കില്ലൂടെ മതി നമ്മുടെ ടാർഗറ്റ് കില്ല് കംപ്ലീറ്റ് ആക്കാനായിട്ട്. അപ്പോൾ ആ ഒരു ടാർഗറ്റ് കില്ല് നമ്മൾ വേറെ ലെവലൊരു വണ്ടാപ്പ് കൊടുത്ത് തന്നെ കംപ്ലീറ്റ് ആക്കാനായിട്ട് എന്താണല്ലോ
നോക്കുന്നതാണ്. അപ്പം ഇനി ഇപ്പോൾ എന്താണ് നേരെ അടുത്തിനുമി എവിടെയാണെന്ന് നോക്കി അടുത്തിനുമീനെ തപ്പി നേരെ നമ്മുടെ പീക്കിലോട്ട് പോവാണ്. കാരണം നമ്മുടെ അടുത്ത സോണൊക്കെ വരുന്നത് എന്താണല്ലോ നമ്മുടെ പീക്കിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഇനിമി അവിടെ തന്നെ കാണും ആ ഒരു കില്ലിന് വേണ്ടിയിട്ട് നമ്മുടെ ടാർഗറ്റ് കില്ല് കംപ്ലീറ്റ് ആക്കാനായിട്ട് ആ ഒരു എനിമീനെ തപ്പി നേരെ എന്താണല്ലോ നമ്മുടെ പീക്കിലോട്ടാണ് കയറി പോകുന്നത്. അങ്ങനെ നേരെ ഓടി വന്ന് എന്താണല്ലോ ഈ ഒരു എൽ ഷേപ്പ് വീണ്ട മുകളിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഭാഗം വഴി ഒരു എനിമി ഓടുന്ന പോലെ കണ്ടായിരുന്നു. പക്ഷേ ആ ഒരു എനിമി എങ്ങോട്ടാണ് പോയെന്ന് അറിയത്തില്ല. പിന്നെ ഇവിടെ ഇരുന്ന് ചുറ്റും വട്ടമൊക്കെ കറങ്ങി നോക്കി എന്നിട്ട് ആ ഒരു എനിമിനെ കണ്ടില്ല. പിന്നെ രണ്ട് സെറ്റ് ഏറാമോ നമ്മുടെ ഈ ഒരു ബാഗിൽ നിന്ന് എടുത്ത് കളഞ്ഞിട്ട് താഴെ ഒരു സെറ്റ് എസ് ടി ആമ ഉടപ്പുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു എസ് ടി ആമയും കൂടെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പം അത്യാവശ്യത്തിനുള്ള ആമയും കാര്യങ്ങളൊക്കെ സെറ്റാണ്. പിന്നെ ആ ഒരു എനിമി എങ്ങോട്ടാണ് പോയെന്ന് തപ്പാനൊക്കെ എഴുതിയിട്ട് എന്താണ് ആ ഒരു എനിമിനെ ഓടുകയാണ് തപ്പുകയാണ്. ഇപ്പം എങ്ങോട്ട് പോയി നിറത്തില്ല. എന്തായാലും ഈ ഒരു സൈഡ് എവിടെയെങ്കിലും കാണുമെന്ന് വിചാരിച്ചു. ഒരു സിംഗിൾ പീസ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഭാഗ്യവൻ്റെ ടീമേറ്റ് എല്ലാം ചത്തതാണെന്ന് തോന്നുന്നു. അതിനുശേഷം എന്താണ് ഇവിടെ നിന്ന് നോക്കി എന്നിട്ടും കാണുന്നില്ല. പിന്നെ കാണാൻ വന്നപ്പോഴത്തേക്കും താഴോട്ടും എല്ലാം പോയി എന്ന് തോന്നിയിട്ട് താഴെയും കൂടെ പോയി നോക്കാമെന്ന് കരുതിയിട്ട് നേരെ വന്ന സമയത്ത് ഇതേ മോളിൽ നിന്ന് ആ ഒരു പ്ലെയർ എനിക്കിട്ട് അടിക്കുന്നു. പെട്ടെന്ന് തന്നെ ഒരു ഗ്ലൂ ആൾട്ട് നോക്കിയ സമയത്ത് ആ ഒരു പ്ലെയർ എന്താണ് റഷീദ് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അവിടെ ഒരു ഗ്ലൂ ആൾട്ട് സ്റ്റില്ല് വെയിറ്റ് ചെയ്യുകയാണെന്ന് തോന്നുന്നു. പിന്നെ നോക്കിയപ്പോഴത്തേക്കും എൻ്റെ എന്താണെങ്കിലും ഗ്രനേഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഗ്രനേഡ് നൈസായിട്ട് എടുത്ത് എറിഞ്ഞു കൊടുത്താലോ നോക്കിയിട്ട് നേരെ എറിഞ്ഞു കൊടുത്തു. പക്ഷേ ഞാൻ ചാടാനായിട്ട് മറന്നുപോയി. അതുകൊണ്ട് തന്നെ ആ ഒരു ഗ്ലൂ ആൾട്ടിൽ ഇടിച്ചിട്ട് ആ ഒരു ഗ്രനേഡ് ചുമ്മാ വേസ്റ്റായി പോയി. പിന്നെ നമ്മളതിൽ ഒരു സ്പ്രേ ഉണ്ടായിരുന്നു. അത് ചുമ്മാ കൈ തട്ടി എന്താണ് ഗ്ലൂ ആൾ വീഴാതിരിക്കേണ്ടതെന്ന് വിചാരിച്ചിട്ട് ആ ഒരു സ്പ്രേ എന്താണോ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്ലെയർ അവിടെ നിന്ന് തന്നെ എനിക്ക് അടിക്കാനായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഗ്രനേഡും കാര്യങ്ങളൊക്കെ എറിയുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പം നൈസായിട്ട് റഷ് ചെയ്ത് അടിക്കാലോ എന്ന് കരുതിയിട്ട് നേരെ റഷ് ചെയ്തൊന്നും ഒരു വണ്ടാപ്പ് നോക്കി. പക്ഷേ നടന്നില്ല. പെട്ടെന്ന് ഒരു ഗ്ലൂ ആൾ കൂടി ഇട്ടു. അതിനുശേഷം വീണ്ടും ഒരു വണ്ടാപ്പ് നോക്കി. അതും നടന്നില്ല. ആ ഒരു മരത്തിൻ്റെ കവർ പിടിച്ച് ആ ഒരു എനിമി നിൽക്കുമായിരുന്നു. പിന്നെ വരട്ടെ എന്ന് കരുതി വെയിറ്റ് ചെയ്തിരുന്നു. വന്ന സമയത്ത് തന്നെ ഒരു ഫുള്ള് റെഡ് ഡോട്ട് ഒരു വണ്ടാപ്പ്. അപ്പോൾ ഇത്ര നേരം നമ്മൾ അടിച്ചതിൽ വെച്ച് ഏറ്റവും നല്ലൊരു വണ്ടാപ്പായിരുന്നു. കാരണം ഫുള്ള് റെഡ് ഡോട്ടിൽ തന്നെ ആ ഒരു പ്ലെയറിനെ അങ്ങനെ കില്ല് ചെയ്യാനായിട്ട് പറ്റി. അതിനുശേഷം എന്താണ് ഈ ഒരു ബോക്സിൽ നിന്ന് ഫുള്ള് ലൂട്ട് ചെയ്യാനായിട്ടൊന്നും നിന്നില്ല. കാരണം എന്താണ് ഇനിയിപ്പോൾ സോണ് സ്ട്രിങ് ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നല്ല രീതിയിലുള്ള ഡാമേജ് പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അടുത്ത സോണിലോട്ട് കയറാമെന്ന് വിചാരിച്ചിട്ട് നേരെ എന്താണല്ലോ നമ്മുടെ സോണിലോട്ട് കയറുകയാണ്. അപ്പോൾ നൈസായിട്ട് നമ്മുടെ വെസ്റ്റൊക്കെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്തിട്ട് പോകാൻ കരുതിയിട്ട് നമ്മളിപ്പോൾ അതൊക്കെ വെസ്റ്റ് കൂടെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്തിട്ടാണ് അടുത്ത സോണിലോട്ട് കയറുന്നത്. അങ്ങനെ നമ്മുടെ ടാർഗറ്റ് കില്ല് നമ്മളങ്ങനെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി അലയും കൊണ്ട് ഇഷ്ടം പോലെ നമുക്ക് ഇനി പെട്ടെന്ന് അത്ര കില്ല് എടുക്കാനായിട്ട് നമ്മൾ നോക്കുന്നതാണ്. നേരെ ഇനി അടുത്ത എനിമീനെ തപ്പി പോവുകയാണ്. അങ്ങനെ നേരെ നമ്മൾ അടുത്ത സോണിലോട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പോഞ്ചിനോക്കിലൊക്കെ ആയിട്ടാണ് ലാസ്റ്റ് സോണൊക്കെ വരുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ എനിമിയൊക്കെ കാണുമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഇരുന്ന് ഇനി എനിമീൻ്റെ തപ്പുമാണ്. അങ്ങനെ എനിമീനെ തപ്പി തപ്പി നമ്മൾ ഈ ഒരു പോഞ്ചിനോക്കിൽ കൂടെ ഓടി നടന്നിട്ട് നേരെ വന്നപ്പോൾ ഇതേ തൊട്ട് ഫ്രണ്ടിൽ കൂടെ എനിമി വരുന്നു. വണ്ടാപ്പടിക്കാനായിട്ട് നോക്കി പക്ഷെ നടന്നില്ല. നോക്കിയപ്പോൾ ആ ഒരു പ്ലെയറിൻ്റെ കയ്യിൽ ലോഞ്ചറാണെന്ന് തോന്നുന്നു. അവിടെ നിന്നിട്ട് എന്താണെന്ന് വിടുന്നുണ്ടായിരുന്നു. മിനിക്കാനോണാണെന്ന് ഇനി അറിയത്തില്ല. അങ്ങനെ ഇവിടെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഇതേ ഒരു എനിമി വരുന്നു. നല്ലൊരു വണ്ടാപ്പ് എടുത്തിട്ട് ആ ഒരു പ്ലെയറിനെ എന്താണെന്ന് നോക്കി. അപ്പോൾ അവൻ്റെ ടീമേറ്റൊക്കെ ഇതുവഴി തന്നെ വരുന്നുണ്ടായിരുന്നു തോന്നുന്നു. ഇതേ ഒരുത്തം വരുന്നു. അവനിട്ട് എന്താണ് വണ്ടാപ്പ് അല്ലെങ്കിൽ പോലും നല്ലൊരു ഹെഡ് ഷോട്ട് കൊടുത്ത് അവനെ നോക്കി. ഇനിയിപ്പോൾ ഒരുത്തിനോടുള്ളൂ. നോക്കിയ സമയത്ത് ഇതേ അവൻ ആ ഒരു ബൈക്ക് സൈഡ് വഴി ഇതേ അപ്പുറത്തോട്ട് ഓടിപ്പോകുന്നുണ്ടായിരുന്നു. നൈസായിട്ട് എന്താണ് റെഡ് ക്രിമിനലിനെ ആണെന്ന് അവൻ്റെ ടീമേറ്റ് എല്ലാം പറഞ്ഞു കാണും. അപ്പോൾ റെഡ് ക്രിമിനലിനെ കണ്ടിട്ട് പേടിച്ച് ഓടുവാണെന്ന് തോന്നുന്നു. എന്താണല്ലോ പുറകെ പോയിട്ട് അടിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആ ഒരു പ്ലെയറിനെ അടിക്കാനായിട്ട് നേരെ പുറകെ പോവാണ്. പിന്നെ നമ്മുടെ വുഡ് പക്കർ വെച്ചിട്ട് വേറെ ലെവലൊരു ഹെഡ്ഷോട്ട് കൊടുത്തിട്ട് എന്താണല്ലോ ആ ഒരു പ്ലെയറിനോട് കില്ല് ചെയ്ത് നമ്മൾ 13 കില്ല് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വേറെ ലെവലൊരു സ്ക്വാഡ് വൈപ്പോടെ ആയിരുന്നു. അപ്പോൾ ഇവർ 3 പേരെ ഉള്ളായിരുന്നു. എന്താണല്ലോ 3 പേർക്കിട്ട് ലെവൽ ഒരു ഹെഡ്ഷോട്ട് തന്നെ കൊടുക്കാനായിട്ട് പറ്റി. അങ്ങനെ നേരെ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഈ ഒരു ബോക്സിനൊക്കെ ഇനി ലൂട്ട് ചെയ്തിട്ട് അടുത്ത ഇനിമി എവിടെയാണ് നോക്കാമെന്ന് കരുതി. ഇപ്പോൾ ഇനിയിപ്പോൾ ബുയ അടിച്ചില്ലേ പോലും സീനില്ല. കാരണം അത്രയും നല്ല എന്താണ് ഒരു ഗെയിം പ്ലേ എന്താണെങ്കിലും കാഴ്ച വെക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഇങ്ങനെ നേരെ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇതൊരു തൊട്ട് ഫ്രണ്ടിൽ കൂടെ ഒരു എമ്മി പോകുന്നു. അവരിട്ട് വണ്ടാ പഠിക്കാൻ നോക്കി പക്ഷേ നടന്നില്ല. ഇങ്ങനെ നേരെ ഇവിടെ കയറി വന്നപ്പോൾ ഇതേ ബാക്കിൽ നിന്നൊക്കെ വേറെ അടി കിട്ടുന്നു. എൻ്റെ മോനെ പെട്ട അവസ്ഥ ഇതേ ഒരുത്തൻ അവരും എന്താണ് പാരച്ചൂട്ടിലൊക്കെ വന്നിറങ്ങുന്നു. അവനിട്ട് പഠിക്കാനായിട്ട് നോക്കി അവനിട്ടും എന്താണല്ലോ കൊണ്ടില്ല. പിന്നെ നോക്കിയപ്പോഴത്തേക്ക് ഇതേ ഒരു പ്ലെയർ നിൽക്കുന്നു. അവനിട്ട് എന്താണല്ലോ അടിക്കാനായിട്ട് നോക്കിയ സമയത്ത് ആ ഒരു പ്ലെയർ എന്താണല്ലോ മാഗ് വെച്ച് ഞെക്കി പിടിച്ചിട്ട് എന്താണല്ലോ എന്നെ കൊന്നിട്ടുണ്ട്. അപ്പോൾ അത്ര വലിയ സ്ക്വാഡൊന്നും അല്ലായിരുന്നു. എങ്കിൽ പോലും എന്താണ് അവരെ അടിക്കാനായിട്ട് പറ്റിയില്ല. എന്തായാലും ഇന്നത്തെ ഈ ഒരു ഗെയിമുകൾ ഇത്രേ ഉള്ളൂ. ഇന്നത്തെ വണ്ടാപ്പുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്താണെന്നും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഏത് വണ്ടാപ്പാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു ചാനൽ സബ് ചെയ്താണ് വീഡിയോ കണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ് ചെയ്ത് വെക്കാനോടെ നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ സെക്കൻഡ് ചാനലിൻ്റെ കാര്യം മറക്കരുത്. ആ ഒരു ചാനലോടെ പോയിട്ട് ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതിലും വേറെ ലെവലൊരു ഗെയിം പ്ലേ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.